ഹലോ നമസ്കാരം. അപ്പോൾ നമ്മൾ നമ്മുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ ഒരു പോർഷനാണ്, മാത്സിലെ ഒരു പോർഷനാണ് അഡ്ജോയിൻറ്റ് ഓഫ് എ കണ്ടുപിടിക്കുന്ന മെട്രിക്സിലെ ഒരു പോർഷനാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് അഡ്ജോയിൻറ്റ് ഓഫ് എ കണ്ടുപിടിക്കുന്നത് നോക്കാം. ഒരേ ഒരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ തന്നിരിക്കുന്ന മെട്രിക്സ് ഒരു 2x2 മെട്രിക്സ് ആണെങ്കിൽ മാത്രമേ ഈ മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. തന്നിരിക്കുന്ന മെട്രിക്സിലെ എലമെൻറ്റ്സ്, ഡയഗണൽ എലമെൻറ്റ്സ് 2, 3 ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ 2, 3 ഒന്ന് ഇൻ്റർചേഞ്ച് ചെയ്ത് എഴുതുക. അതായത് 2 കിടക്കുന്നിടത്ത് 3യും 3 ഉള്ളിടത്ത് 2ഉം എഴുതുക. അതിനുശേഷം ഇവിടെ തന്നിരിക്കുന്ന അടുത്ത എലമെൻറ്റ്സ് ആയിട്ട്, അതായത് A12ഉം അതുപോലെ A21ഉം നമുക്കറിയാം 4ഉം 6ഉം ആണ്. ആ എലമെൻറ്റ്സ് എന്ത് ചെയ്യുക, അതുപോലെ തന്നെ എഴുതിയിട്ട് അവരുടെ സൈൻ ഒന്ന് ഓപ്പോസിറ്റ് സൈൻ കൊടുത്താൽ നമുക്ക് കിട്ടുന്നതാണ് അഡ്ജോയിൻറ്റ് ഓഫ് എ എന്ന് പറയുന്നത്. അതായത് 3 - 4 - 6 2 ആണ് നമ്മുടെ അഡ്ജോയിൻറ്റ് ഓഫ് എ എന്ന് പറയുന്നത്.